എത്തുന്ന ലക്ഷ്യങ്ങളെക്കാൾ ഉപരി ചെയ്യുന്ന യാത്രകളാണ് നമ്മൾക്ക് ആനന്ദകരമായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ രാവിലെ നേരത്തെ വാൾപ്പാറയിലേക്ക് ട്രിപ്പ് അടിച്ചതാണ്. നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളും കാര്യങ്ങളും കണ്ട് യാത്രകൾ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോയി. പോകുന്ന വഴിക്കെല്ലാം മഞ്ഞും നല്ല ചെറിയ മഴ പിടിച്ചിരിക്കുന്ന സ്ഥലങ്ങളായിരുന്നു. മഴയെല്ലാം ലൈറ്റായി സ്റ്റാർട്ട് ചെയ്ത് നല്ലൊരു ഭംഗിയുള്ള ഒരു വ്യൂ ആണ് നമുക്ക് വാൾപ്പാറ എത്തുമ്പോൾ കാണാം. രണ്ട് സൈഡിലും മറ്റേ ചായത്തോട്ടങ്ങളും കാര്യങ്ങളും. ചെറിയ മഴ പെയ്തു തുടങ്ങിയിരുന്നു. മഴ പെയ്ത് തേയിലകളിലൊക്കെ നനഞ്ഞ് നല്ലൊരു ഭംഗിയുള്ള ഒരു വഴിയിലൂടെയാണ് ഞങ്ങൾ യാത്ര ചെയ്തത്. ലക്ഷ്യസ്ഥാനം ഒരു അമ്പലമാണ് എങ്കിൽ കൂടിയിട്ട് അവിടേക്കുള്ള വഴി യാത്രകളും കാര്യങ്ങളുമാണ് നമുക്ക് ഏറ്റവും ആനന്ദകരമായിട്ട് തോന്നിയത്. പോകുന്ന വഴിക്ക് ഞങ്ങൾ കാട്ടുപോത്തിനെയും ഇതിനെയെല്ലാം കണ്ടിരുന്നു. ആനയും കാട്ടുപോത്തിനെയും കണ്ടിരുന്നു. പിന്നെ ഒരു മ്ലാവിനെയും കണ്ടിരുന്നു. ഇതിനൊന്നും നമുക്ക് ചിത്രീകരിക്കാൻ പറ്റിയില്ല. എങ്കിൽ കൂടി ഈ യാത്രകൾ നല്ലൊരു രസമായിരുന്നു. അമ്പലത്തിലേക്ക് എത്തുമ്പോഴേക്കും ബാലാജി അമ്പലത്തിലേക്ക് എത്തുമ്പോഴേക്കും ഒരു നല്ല ചെങ്കുത്തായിട്ടുള്ള കയറ്റമാണ്. അത് ഞങ്ങൾ ശരിക്കും കയറി അവിടെ എത്തുമ്പോഴേക്കും നല്ലപോലെ ക്ഷീണിച്ചിരുന്നു. വഴിയിൽ തേയില പറിക്കുന്ന ആൾക്കാരുമായിട്ട് കുറച്ച് നേരം സംസാരിച്ചു. ദിവസം 400 രൂപയ്ക്ക് വർക്ക് ചെയ്യുന്നവരാണ് ഇവർ. നമ്മൾ അമ്പലം എത്തിയപ്പോൾ ദൂരെ നിന്ന് എടുത്തൊരു ഫോട്ടോ ആയതുകൊണ്ട് എടുക്കാൻ പറ്റി. അവിടെ ഫോട്ടോഗ്രാഫി അലൗഡ് അല്ല. ഒരു ചെറിയ നല്ല ഫോട്ടോ. ഇതിന് ശേഷം ഞങ്ങൾക്ക് ഫോട്ടോ എടുക്കാൻ സാധിച്ചില്ല. പോകുന്ന വഴിക്കെല്ലാം വലിയ മരങ്ങളാണ്. നല്ല ആകാശമുട്ടയുള്ള മരങ്ങളും അതിൽ നിന്ന് വീണ് കിടക്കുന്ന യൂക്കാലിപ്റ്റസ് ഇലകളും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് അവിടെ നിന്ന് മുകളിൽ നിന്നുള്ളൊരു വ്യൂ. ഇതാണ് അവിടുത്തെ ഒരു വ്യൂ കണ്ടത്. ഏറ്റവും ഹയസ്റ്റ് പോയിൻ്റ് വാൾപ്പാറയിലെ അതാണ്. വഴിയിൽ ഈ കാണുന്ന ഒരു ഗുഹ എന്താണെന്ന് നോക്കിയപ്പോൾ സംഭവം മഴ പെയ്യുമ്പോൾ ഇവർക്ക് തീ കായാനും ചൂട് കൊള്ളാനൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. വരുന്ന വഴിക്ക് കുറച്ച് വരയാടുകളും അതിൻ്റെ കൂട്ടത്തിൽ അതിൻ്റെ ഒരു കുട്ടീനെയും കണ്ടു. നല്ല ഇവിടെ നിന്നെങ്ങാണ്ട് മൂന്നാറിൽ നിന്നെങ്ങാണ്ട് വന്നതാ തോന്നുന്നുണ്ട്. ഒരു കുഞ്ഞു കുട്ടിയും 2 വലിയ വരയാടുകളും ഉണ്ടായിരുന്നു. ഏതാണെന്ന് വെച്ചെങ്കിൽ മനുഷ്യരോട് വളരെ ഇണങ്ങിയ പോലെയാണ് കണ്ടത്. കാരണം നമ്മളൊക്കെ നിൽക്കുമ്പോഴും പോകുമ്പോഴൊന്നും ഒരു ബുദ്ധിമുട്ടും അതിന് കണ്ടതുമില്ല.